നമസ്കാരം. അടുത്തറിയാമെന്ന സെഗ്മെന്റിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് അവർക്കും ഹാർദവുമായി സ്വാഗതം. യുഎഇയിൽ ബിസിനസ് ചെയ്യുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ച്. പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ടാക്സിൻ്റെ രജിസ്ട്രേഷൻ തീയതികൾ അടുത്തു വരികയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കാനെത്തുന്നത് DARTCയുടെ CEO ആൻഡ് ഫൗണ്ടറായ ദുൽഖുഫിൽ അബ്ദുൾ റഷീദാണ്. അതിലേക്ക് നമസ്കാരം. എൻ്റെ പേര് ദുൽഖുഫിൽ അബ്ദുൾ റഷീദ്. എൻ്റെ കമ്പനിയുടെ പേര് ദുൽഖുഫിൽ അബ്ദുൾ റഷീദ് ടാക്സ് കൺസൾട്ടൻറ്റ്. 2018 ദുബായിലാണ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ നാട്ടിൽ തിരൂരാണ്, മലപ്പുറം ജില്ലയിലെ തിരൂർ. എൻ്റെ കമ്പനി 2018 സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അന്നാണ് വാല്യൂ ആഡഡ് ടാക്സ് UAE ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പോൾ എനിക്ക് ഞാനൊരു ഫൈനാൻഷ്യൽ കൺസൾട്ടൻറ്റും ടാക്സ് ഓഡിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കാണ് അതുവരെ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്ത് ഒരു ചാൻസാണത്, ഇറ്റ്സ് എ റൈറ്റ് ടൈം ടു ഓപ്പൺ എ കമ്പനി. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിൽ എത്തിപ്പെടുന്നത്. എനിക്ക് ഏറ്റവും പാഷനേറ്റായിട്ടുള്ളൊരു ഏരിയ കൂടെയാണ് ടാക്സേഷൻ, ഓഡിറ്റ് ആൻഡ് അക്കൗണ്ടിങ്. ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, വാല്യൂ ആഡഡ് ടാക്സ് സർവീസ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ 2023 കോർപ്പറേറ്റ് ടാക്സ് ഫെഡറൽ ടാക്സ് അതോറിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം ആ പീരീഡിൽ തന്നെ നമുക്ക് മനസ്സിലാകുമായിരുന്നു ഇതൊരു ഒരു ടാക്സേഷൻ, കോർപ്പറേറ്റ് ടാക്സ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് വരാൻ ചാൻസ് ഉണ്ടെന്ന്. ഈ ഇൻകം ടാക്സും കോർപ്പറേറ്റ് ടാക്സും പലർക്കും സംശയമുണ്ട്. കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ ഈ ബിസിനസ്സിന് ചാർജ് ചെയ്യുന്ന ഇൻകം ടാക്സിനെയാണ് കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുക, സിമ്പിളായി പറയുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, ഞാനൊരു ഇൻഡിവിജ്വലാണ്, ഞാൻ സാലറിയാണ് വിഡ്രോ ചെയ്യുന്നത്, എനിക്ക് കോർപ്പറേറ്റ് ടാക്സ് അപ്ലിക്കബിൾ ആണോ എന്നുള്ളത്. കോർപ്പറേറ്റ് ടാക്സ് സാലറീഡ് ആയിട്ടുള്ള എംപ്ലോയീസിന് അപ്ലിക്കബിൾ അല്ല. പക്ഷേ നിങ്ങൾ ഇൻഡിവിജ്വലാണ്, നിങ്ങൾ ബിസിനസ് ഓർ ബിസിനസ് റിലേറ്റഡ് ആക്ടിവിറ്റി ചെയ്യുന്നവരാണെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ് അപ്ലിക്കബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇൻഡിവിജ്വലും കോർപ്പറേറ്റും ഈ രണ്ടും ഒന്ന് കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് കോർപ്പറേറ്റ് ടാക്സ് വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ലൈസൻസ് എന്ന് പറഞ്ഞാൽ സോൾ പ്രിപ്പറർഷിപ്പ്, ഈ ലൈസൻസ് എല്ലാം ഇൻഡിവിജ്വലിൻ്റെ അണ്ടറിലാണ് കൂടുതൽ വരിക. ജുറിഡിക്കൽ പേഴ്സൺ എന്ന് പറയും, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി, ഫ്രീ സോൺ കമ്പനീസ്, ഫ്രീ സോൺ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ഈ കമ്പനീസ് എല്ലാം ജുറിഡിക്കൽ പേഴ്സൺസ് ആണ്. അപ്പോൾ ഈ ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷന് ത്രെഷ് ഹോൾഡ് ലിമിറ്റ് ഉണ്ട്. 1 മില്യണിൽ കൂടുതലാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, രജിസ്ട്രേഷൻ ചെയ്താൽ മതി. പക്ഷേ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനീസ്, ഫ്രീ സോൺ കമ്പനീസ്, അതുപോലുള്ള ജുറിഡിക്കൽ പേഴ്സണിന് ദർ ഈസ് നോ ത്രെഷോൾഡ് ലിമിറ്റ്. അതുകൊണ്ട് ത്രെഷോൾഡ് ലിമിറ്റ് ഇല്ലാത്തത് കൊണ്ട് എന്താണ്, എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. നമ്മൾ കരുതുകയാണ് ഇപ്പോൾ ഒരു ഗ്രോസറിയാണ്, ഒരു കഫറ്റേരിയാണ്, അതൊരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയാണെന്ന് കരുതുക, LLC ആണ്. അപ്പോൾ എന്ത് ചെയ്യണം, അവർ നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യണം. അതല്ല, ഈ കഫറ്റീരിയ ഒരു ഇൻഡിവിജ്വൽ സോൾ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണെന്ന് നോക്ക്, അവർക്ക് ടേൺ ഓവർ വരുന്നത് ലെസ് ദാൻ 1 മില്യൺ അഥവാ 1 മില്യണിൽ കുറവാണ്, അവർ ചെയ്യേണ്ട രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഈ രൂപത്തിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് പോകുമ്പോൾ രജിസ്ട്രേഷൻ്റെ ഡ്യൂ ഡേറ്റ് ഓൾറെഡി ഫെഡറൽ ടാക്സ് അതോറിറ്റി ഡിക്ലെയർ ചെയ്തിരുന്നു. ജനുവരി ഫെബ്രുവരിയിൽ രജിസ്റ്റർ ചെയ്ത അഥവാ ചെയ്യേണ്ട ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നിങ്ങളുടെ ട്രേഡ് ലൈസൻസിൻ്റെ ഇഷ്യൂ ഡേറ്റ് എങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് 31 മെയ് 2024 മുന്നേയാണ്. അതിനുശേഷം ഇപ്പം മാർച്ചിലാണെങ്കിൽ ഏപ്രിൽ, മെയ്, ജൂൺ, അത് December 31 2024 വരെയുള്ളത് അതിന് ഫെഡറൽ ടാക്സ് അതോറിറ്റി പെർട്ടിക്കുലർ ഡ്യൂ ഡേറ്റ് പറഞ്ഞത്. ആ ഡ്യൂ ഡേറ്റിന് മുന്നേ നിർബന്ധമായും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം, അല്ലാത്ത പക്ഷം 10,000 ഫൈൻ വരും. അത് ജുറിഡിക്കൽ പേഴ്സൺ ആണ്. ഇൻഡിവിജ്വൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇനഫ് ടൈം ഉണ്ട്, നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ടേൺ ഓവർ 1 മില്യൺ ആണ്, അതുവരെ നോക്കിയിട്ട് നെക്സ്റ്റ് ഇയർ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇപ്പോൾ നമുക്ക് ഈ ഇതേപോലെ ഒരു പെർട്ടിക്കുലർ ഡേറ്റ് ഇപ്പോൾ 31 പലർക്കും സംശയമുണ്ടെന്ന്, 31 മെയ് എല്ലാവർക്കും ഇൻഡിവിജ്വലിനും ആ ഡ്യൂ ഡേറ്റ് ആണ് ഞങ്ങൾ ഇഷ്യൂ ഡേറ്റ് വന്നിരിക്കുന്നത്, ട്രേഡ് ലൈസൻസിൽ വന്നിരിക്കുന്നത് ജനുവരി ഫെബ്രുവരിയിലാണ്. പക്ഷേ എൻ്റെ ലൈസൻസിൽ സോൾ പ്രോപ്പർട്ടർഷിപ്പാണ്. അല്ല, നിങ്ങൾക്ക് ആ ഡ്യൂ ഡേറ്റ് വ്യത്യാസമുണ്ട്. 31 മെയ് 2024 ഉള്ളത് ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി, ഫ്രീ സോൺ കമ്പനി പോലത്തെ ജുറിഡിക്കൽ പേഴ്സൺ. അപ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു. ഇനി അടുത്തതാണ്, നമ്മൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത്, നമ്മൾ പ്രോപ്പറായിട്ട് ഒരു അക്കൗണ്ടിങ് ചെയ്യണം. അക്കൗണ്ടിങ് നിങ്ങൾ സെയിൽസ്, പർച്ചേസ്, എക്സ്പെൻസ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ സെയിൽസ് പർച്ചേസ് ചെയ്യുന്ന ഗ്രോസ് പ്രോഫിറ്റ് കിട്ടും, ആ ഗ്രോസ് പ്രോഫിറ്റിൽ നിന്ന് എന്തൊക്കെ എക്സ്പെൻസ് നമുക്ക് കുറക്കാം, സാലറി, വിസ എക്സ്പെൻസ്, റെൻറ്റ്, ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എക്സ്പെൻസും കുറച്ചിട്ടാണ് പ്രോഫിറ്റിലെത്തുക. ആ പ്രോഫിറ്റിൻ്റെ മേലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കോർപ്പറേറ്റ് ടാക്സ് കൊടുക്കേണ്ടത്. കോർപ്പറേറ്റ് ടാക്സിന് റേറ്റ് ഉണ്ട്, 0%, 9%. 0% എന്ന് പറയുകയാണെങ്കിൽ അപ് ടു 375,000 ആണ് നിങ്ങളുടെ ടാക്സ് പ്രോഫിറ്റ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, ടാക്സ് കൊടുക്കേണ്ട, 0 കൊടുക്കും.
അല്ല, നിങ്ങൾക്ക് 9% ടാക്സ് റേറ്റ് വരുന്നത് എങ്ങനെ എബോവ് 375,000 മുകളിലാണെങ്കിൽ നിങ്ങൾ 9% ടാക്സ് കൊടുക്കുക. പക്ഷേ ടാക്സ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടേഷൻ വ്യത്യാസമുണ്ട്. നമുക്ക് എല്ലാ എക്സ്പെൻസും കുറക്കാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഫൈന് കിട്ടി, പാർക്കിങ്ങിൻ്റെ ഫൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ ലേറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത് എന്തെങ്കിലും ഫൈൻ കിട്ടും. ഇപ്പം കോർപ്പറേറ്റ് ടാക്സ് ടൈമാണല്ലോ, നിങ്ങൾ രജിസ്റ്റർ ചെയ്തില്ല 31st May, അപ്പോൾ നിങ്ങൾക്ക് 10,000 ഫൈൻ കിട്ടി. ഈ 10,000 ഫൈന് നിങ്ങൾ എന്ത് ചെയ്യണം, ഡിഡക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നാണ്. നിങ്ങളെ പ്രോഫിറ്റിനെ ഡിഡക്റ്റ് ചെയ്യാൻ പറ്റുന്നത് ആഡ് ബാക്ക് ചെയ്തിട്ട് അതിന് എന്ത് ചെയ്യണം, 9% നിങ്ങൾ ഗവൺമെൻറ്റിന് ടാക്സ് അടക്കേണ്ടി. നിങ്ങൾ ആ ബ്രാക്കറ്റിൽ കൂടുതലാണെങ്കിൽ ഫ്രീ സോൺ കമ്പനീസ് ഉണ്ട്. ഫ്രീ സോൺ കമ്പനീസിൻ്റെ എൻ്റയർലി ഡിഫറൻ്റ് ആണ്. എന്ത്, 0%, 9%. അവർക്ക് ക്വാളിഫൈങ് ഫ്രീ സോൺ എന്ന് പറഞ്ഞിട്ടൊരു സെക്ടർ തന്നെയുണ്ട്. നമ്മൾ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ദുൽകിഫിൽ അബ്ദുൽ റഷീദ് ടാക്സ് കൺസൾട്ടൻസി ദുബായ് ബേസ് ചെയ്തിട്ടുള്ളൊരു ഫേമാണ്. നമ്മുടെ സർവീസ് ഓൾ ഓഫ് ദ എമിറേറ്റ്സിൽ ലഭിക്കുന്നതാണ്. നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് ടാക്സേഷൻ, ബുക്ക് കീപ്പിംഗ്, ഓഡിറ്റിംഗ് സർവീസിലാണ്. നമുക്ക് മോർ ദാൻ 300+ ക്ലയൻറ്റ്സ് ഓൾ ഓവർ UAE ഉണ്ട്. നമ്മൾ ഓരോ കമ്പനീസിനും ഓരോ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ അക്കൗണ്ടിംഗ് ആണെങ്കിൽ തന്നെ നമ്മൾ അവർക്ക് ഇൻറ്റേണൽ ഓഡിറ്റ് സർവീസസ് കൊടുക്കുന്നുണ്ട്, സ്റ്റാറ്റൂട്ടറി ഓഡിറ്റ് അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0521645277. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളുമായി സംവദിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. അടുത്തറിയാം എന്ന ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണുന്നവരെ ഗുഡ് ബൈ.